അതായത് ഇപ്പോൾ വികസനം എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ആൾക്കാരുടെ മെൻറ്റാലിറ്റീനെ എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ള നിലയ്ക്കിരിക്കുമല്ലോ ഓരോ വികസനം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നേ വരെ വികസനം എന്ന് പറയാനായിട്ട് ഇങ്ങനെ ബിൽഡിങ്സ് ഇങ്ങനെ എന്തെങ്കിലും കൺസ്ട്രക്ഷൻസ് ചെയ്യുക അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ അങ്ങനത്തെ വർക്ക്സ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ വികസനം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമായിട്ടുള്ളതാണ് ഈ വികസനം എന്നുള്ള ടോപ്പിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ തന്നെ കാണുന്നുണ്ട് LDFൻ്റെ നമ്മുടെ പിണറായി വിജയൻ സാറ് എങ്ങനെയാണ് മീഡിയനോട് റിയാക്ട് ചെയ്യുന്നതെന്ന് നമ്മൾ ഒരുപാട് വീഡിയോസിൽ സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും റിയാക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ അങ്ങനെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ഭരണത്തിൽ വന്നുകൊണ്ട് ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കറക്റ്റ് കൊളോണിയലൈസേഷൻ ആണ്. പണ്ട് രാജാക്കന്മാർ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത്, ഫ്രഞ്ച് റവല്യൂഷനിൽ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, അത് തന്നെയാണ് പുള്ളി ഇവിടെ ചെയ്യുന്നത്. ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്തിട്ട് സ്വന്തം ഒപ്പീനിയൻ വളർത്തിക്കൊണ്ടുവരാൻ വരിക, അല്ലാണ്ട് അത് പൊതു താല്പര്യമാണോ എന്നൊന്നും പുള്ളി ആലോചിക്കുന്നില്ല. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അതുകൊണ്ട് പകുതി ആൾക്കാർക്കും ദുഃഖം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും ഇവര് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ഒരിക്കലും ഇത്രയും കൺസ്ട്രക്ഷൻസും കാര്യങ്ങളും അല്ല കൊണ്ടുവരേണ്ടത്. ഇപ്പം തന്നെ റേഷൻ, അതിൻ്റെ കാര്യം പറയാമല്ലോ. ആൾക്കാർക്ക് റേഷൻ കിട്ടുന്നുണ്ടോ? ഇല്ല. കാർഡിൻ്റെ ടൈപ്പിൽ ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി കൺസ്ട്രക്ഷൻ വർക്കും മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ അപ്പൂപ്പന് ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. പുള്ളിക്ക് പെൻഷൻ കിട്ടുന്നത് 7000 രൂപയാണ്. എൻ്റെ അച്ഛന് ഡെയിലി സാലറി വളരെ പോലുള്ള കാര്യം അറിയാമല്ലോ, ഒരു സാലറി ഇല്ല. പുള്ളിക്ക് എന്നിട്ട് വെള്ളക്കാർഡ് 5 കിലോ ഒരു മാസം കിട്ടിയതുകൊണ്ട് വളർച്ച ഉണ്ടാവും അവിടെ. പുള്ളി ഇപ്പം മഴയാണ്, വളരെ പോകാൻ പറ്റുന്നില്ല. അവിടെ പട്ടിണി, അവിടെ റേഷൻ കാർഡിൻ്റെ ഇതിൻ്റെ വേർതിരിവിൽ ഓരോ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. സാലറി ചിലപ്പോൾ റേഷൻ കാർഡിൽ കിടക്കുന്ന 60,000 രൂപയ്ക്കും വേണമെങ്കിൽ വീട്ടിൽ 1000 രൂപക്ക് പോലും ഗതി ഉണ്ടാവില്ല. എന്നിട്ടാണ് LDF വരും എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്. എന്തോരം സെക്യൂരിറ്റിയാണ് പുള്ളിക്ക്, അത്രയും സെക്യൂരിറ്റിയുടെ ഒരു ആവശ്യമില്ല. ഓക്കെ, സമ്മതിച്ചു, വേണമെങ്കിൽ ഒരു 5-6 പേരെ സെക്യൂരിറ്റിക്ക് വേണ്ടി വിളിക്കാം. ഇത് ആൾക്കാരെ മൊത്തം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് സെക്യൂരിറ്റി അല്ലെങ്കിൽ സെൽഫ് പ്രൊട്ടക്ഷൻ എന്നുള്ള പേരിൽ ഇത്രയും ഫണ്ട് ചിലവാക്കേണ്ട ഒരാവശ്യമില്ല. ഫണ്ട് ചിലവാക്കൽ മാത്രമാണോ ആൾക്കാരെ എന്തോരാ ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ആംബുലൻസ് പോയ കേസ്, ഒരു ജീവൻ കളഞ്ഞുകൊണ്ട് സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ജീവൻ പോണതും വേറൊരാളുടെ ജീവൻ പോണതും കറക്റ്റ് അല്ലേ? എല്ലാം ഈക്വൽ, എല്ലാവർക്കും ഈക്വൽ വാല്യൂ ഓഫ് ലൈഫാണ് നമ്മുടെ, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഡെമോക്രസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. പക്ഷേ അങ്ങനെയല്ല ഇവിടെ നടക്കുന്നത്. ഹെലികോപ്റ്റർ പുള്ളിക്ക് എന്താ കാറിന് പോക്കൂടെ? ഫ്ലൈറ്റ് എടുത്ത് പോക്കൂടെ? എന്തിനാ ഹെലികോപ്റ്റർ തന്നെ? പുള്ളിക്ക് പ്രൈവറ്റ് ആയിട്ട് വെഹിക്കിൾ വേണം, അതിൻ്റെ ആവശ്യമില്ല ഇവിടെ. ഇപ്പോൾ പ്രൈവറ്റ് ആയിട്ട് വേണമെങ്കിൽ പുള്ളി സ്വന്തം കാശ് മുടക്കി മേടിക്കണം. അല്ലാണ്ട് ഇപ്പം പട്ടിണി കിടക്കുന്ന ആൾക്കാർക്ക് കാശ് കൊടുക്കാണ്ട് ജസ്റ്റ് ടൈമിൻ്റെ ഇത് കുറച്ച് പെട്ടെന്ന് എത്തണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു നേരത്തെ മുന്നേ നമ്മുടെ ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്ന സമയത്ത് ഇതിനെക്കാട്ടും പുരോഗമനം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഇത്രയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. പുള്ളി ആൾക്കാർക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ പുള്ളി ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടാവും. പക്ഷെ ആ നെഗറ്റീവ്സും വെച്ചിട്ട് ഇവരെ പൊക്കി പറയേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ നെഗറ്റീവ്സ് ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷേ പഠിക്കണം, ജനങ്ങൾ പഠിക്കണം, പഠിച്ചേ മനസ്സിലാവുള്ളൂ. അടുത്ത വർഷം വോട്ട് ചെയ്യൂല.